തൃശൂർ കൊടുങ്ങല്ലൂരിൽ സ്വയം ഹിപ്നോട്ടിസത്തിന് വിധേയരായ 4 വിദ്യാർത്ഥികൾ ബോധരഹിതരായി. പുല്ലൂറ്റ് വി കെ രാജൻ സ്മാരക ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെള്ളിയാഴ്ച ഉച്ചഭക്ഷണ സമയത്തായിരുന്നു സംഭവം. ഒരാൺകുട്ടിയും 3 പെൺകുട്ടികളുമാണ് സ്വയം ഹിപ്നോട്ടിസത്തിന് ശ്രമിച്ചത്. തിയോഫിൻ ചേരുന്നു. തിയോഫിൻ, ഈ കുട്ടികളെ ഈ ഹിപ്നോട്ടിസമൊക്കെ എവിടെ നിന്നാണ് പഠിച്ചത്? എന്താണ് വിശദാംശങ്ങൾ? ഷമി, യൂട്യൂബ് കണ്ടാണ് കുട്ടികൾ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണ സമയത്തിൻ്റെ ഇടവേളയിലായിരുന്നു ഈ സംഭവം ഉണ്ടാകുന്നത്. യൂട്യൂബ് നോക്കി കണ്ട് സ്വയം ഹിപ്നോട്ടിസം നടത്താനുള്ളൊരു ശ്രമം കുട്ടികൾ നടത്തുകയായിരുന്നു. ഏതാനും കുട്ടികൾ കൂടി ചേർന്ന് ഈ 4 കുട്ടികളാണ് ഇതിൽ ബോധരഹിതരായി വീണത്. ഒരാൺകുട്ടിയും 3 പെൺകുട്ടികളുമുണ്ട്. ഇതിൽ ഒരാൺകുട്ടിയും 2 പെൺകുട്ടികളും ആദ്യം ബോധം കെട്ട് വീണിരുന്നു. ഇവരെ PTA ഭാരവാഹികളും സ്കൂൾ ടീച്ചർ അധ്യാപകരും ചേർന്ന് കൊടുങ്ങല്ലൂരിലെ താലൂക്ക് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇവർ ആശുപത്രിയിൽ എത്തിയതിനിടയിലാണ് മറ്റൊരു പെൺകുട്ടി കൂടി ബോധരഹിതയായി വീണത്. ഈ കുട്ടിയെ പിന്നീട് താലൂക്ക് ആശുപത്രിയിലും അതിനുശേഷം പിന്നീട് കൊടുങ്ങല്ലൂരിൽ തന്നെയുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്കും എത്തിച്ചു. എന്നാൽ കുട്ടികൾ അപകടനിലയിലൊന്നുമില്ല. പ്രശ്നത്തിന് അതായത് ബുദ്ധിമുട്ടുള്ള അവസ്ഥയൊന്നുമില്ല. എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു. സാധാരണ അവസ്ഥയിലാണ് കുട്ടികളെന്ന് ആശുപത്രി അധികൃതരും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ ഒരു ഗുരുതരമായ വിഷയമാണ്. കാരണം ഇത്തരത്തിൽ പല കാര്യങ്ങളും യൂട്യൂബ് കണ്ടുള്ള പരീക്ഷണത്തിന് കുട്ടികൾ നിൽക്കുന്നു എന്നത് വലിയ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട കാര്യമാണ്. എന്തായാലും വളരെ സീരിയസ് ആയി തന്നെ വിഷയത്തിൽ കാണുന്നു എന്ന് അധ്യാപകരും അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ PTA ഇതിനായി ഇനിയൊരു നീക്കം നടത്തുന്നത് ഇത്തരത്തിലുള്ള വീഡിയോകൾ കണ്ട്, യൂട്യൂബിലുള്ള വീഡിയോകളൊക്കെ കണ്ട് സ്വയം കുട്ടികൾ ഈ ഇത്തരത്തിൽ ഹിപ്നോട്ടിസം ഉൾപ്പെടെ വളരെ അപകടകരമായ കാര്യമാണ് ഹിപ്നോട്ടിസം. നമുക്കറിയാം ഇത് വളരെ അതായത് രജിസ്റ്റേർഡ് ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ സഹായത്തോടുകൂടി മാത്രമേ ഹിപ്നോട്ടിസം ചെയ്യാൻ, ശാസ്ത്രീയമായി പരീക്ഷണം നേടിയ ഒരു ഡോക്ടറുടെ സഹായത്തോടുകൂടി മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അവർ മാത്രമാണ് ഇത് ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിലൊരു സാധനം സ്വന്തം അല്ലെങ്കിൽ സ്വയം ഹിപ്നോട്ടിസം ചെയ്യാം എന്ന രീതിയിൽ ചില വീഡിയോകളൊക്കെ കണ്ട് അങ്ങനെ ഒരു പരീക്ഷണത്തിന് കുട്ടികൾ തയ്യാറായി എന്നുള്ളതാണ്. കഴുത്തിലെ ഒരു ഞരമ്പിൽ മറ്റൊരു കുട്ടിയെ കൊണ്ട് അമർത്തി പിടിപ്പിച്ച് ഹിപ്നോട്ടിസം നടത്താനാണ് ഇവർ ശ്രമിച്ചത്. അങ്ങനെ ഈ കഴുത്തിൽ ഒരു ഞരമ്പിൽ അമർത്തി പിടിച്ചതിനിടയിലാണ് കുട്ടികൾ ഈ ബോധം കെട്ട് വീണത്. അങ്ങനെ 4 കുട്ടികളാണ് ബോധം കെട്ട് വീണത്. എത്ര പേരുണ്ട് അല്ലെങ്കിൽ എത്ര പേർ കൂടിയാണ് ഇങ്ങനൊരു ശ്രമം നടത്തിയതെന്നും അന്വേഷിക്കുന്നുണ്ട്. മറ്റ് കൂടുതൽ വിവരങ്ങളൊന്നും സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ കുട്ടികൾ ഈ തെറ്റായ വഴിയിലേക്ക് പോകുന്നത്, ഇത്തരം പരീക്ഷണങ്ങൾ നടത്തുന്നത് എത്രത്തോളം അപകടകരമാണ് എന്ന കാര്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് ഉൾപ്പെടെ നടത്താനും കുട്ടികളെല്ലാം പ്രത്യേകം ബോധവൽക്കരിക്കാനും കൂടുതൽ ശ്രദ്ധ അധ്യാപകർ പുലർത്തണമെന്നും സ്കൂൾ PTA ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ഗൗരവമായൊരു വിഷയം. പലയിടത്തും നമുക്കറിയാം ഒട്ടനവധി കുട്ടികൾ പല കാര്യങ്ങളും യൂട്യൂബ് ഉൾപ്പെടെ കണ്ട്, വീഡിയോകളിൽ കണ്ട് പരീക്ഷണം നടത്താറുള്ളതാണ്. അങ്ങനെ അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനുവേണ്ടി ഒരു വലിയ ബോധവൽക്കരണം ഇനി ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നതാണ് ഈ സംഭവം ബോധ്യപ്പെടുന്നത്. ഷമി, തിയോഫിൻ, ഇത് വലിയ പരിശ്രമം ആവശ്യമാണ് ഇത്തരത്തിൽ ഹിപ്നോട്ടിസം നടത്താനും മറ്റും. അപ്പോൾ ഈ കുട്ടികൾ ദീർഘകാലമായി ഇത് സംബന്ധിച്ച വീഡിയോകൾ കാണുകയും ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് വേണ്ടേ കാണാൻ? ഷമി, ഇത്തരത്തിൽ ഈ കുട്ടികൾ ആരെങ്കിലും മറ്റ് പരീക്ഷണം നടത്തുകയോ ചെയ്തതോ അറിയില്ല. എന്തായാലും പലതവണയായി വീഡിയോ കണ്ടിട്ട് ഒരു പരീക്ഷണത്തിന് കുട്ടികൾ ആലോചിച്ച് കുട്ടികൾ കൂടി, കാരണം ഒറ്റയ്ക്ക് ഒരു പരീക്ഷ നടത്താൻ പെട്ടെന്നാരും ധൈര്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഏതാനും കുട്ടികൾ കൂടി ചേർന്ന് ഇത്തരത്തിലൊരു ശ്രമം നടത്തി നോക്കിയതാണ്. കാരണം ഉച്ചയ്ക്കുള്ള ഇടവേള, ഉച്ചഭക്ഷണം കഴിഞ്ഞ് കൂടുതൽ സമയമുണ്ട്, 1 മണിക്കൂറോളം ഉള്ള ഇടവേളയുണ്ട്. ആ ഇടവേളയിലാണ് ഇത്തരത്തിലൊരു പരീക്ഷണത്തിന് കുട്ടികൾ ശ്രമിച്ചതും ഈ ബോധം കെട്ട് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായതും. പക്ഷേ വളരെ പെട്ടെന്ന് മറ്റു കുട്ടികൾ അധ്യാപകരെ അറിയിച്ചതുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. വളരെ വേഗം കുട്ടികളെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ അധ്യാപകർക്കും PTA ഭാരവാഹികൾക്കും കഴിഞ്ഞു എന്നതാണ്. പക്ഷേ ഇത്തരത്തിലൊരു പരീക്ഷണത്തിന് കുട്ടികൾ തയ്യാറായി എന്നത് വളരെ ഗുരുതര അല്ലെങ്കിൽ ഗൗരവത്തോടുകൂടി തന്നെ കാണേണ്ട കാര്യമാണ്. പലതവണ വീഡിയോകൾ കണ്ട് ഈ കുട്ടികൾ തമ്മിൽ പറഞ്ഞ് ഒരു വീഡിയോ കണ്ടയാൾ മറ്റൊരാളോട് പറയുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരീക്ഷണം നടത്താമെന്ന് പറയുന്നു. ഇത് ആലോചിച്ച് ഇവർ ചർച്ച ചെയ്ത് പിന്നീടൊരു പരീക്ഷ നടത്താൻ ഇവർ തയ്യാറായി എന്നത് വളരെ അപകടകരമായി അല്ലെങ്കിൽ വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. ഇതിനെ വളരെ ഗൗരവത്തോടുകൂടി തന്നെ കാണണം. രക്ഷിതാക്കളും ഇത്തരം കാര്യങ്ങളിൽ, അതായത് കുട്ടികൾ ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ട് പരീക്ഷ നടത്താൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ബോധവൽക്കരണം രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകണം.
കുട്ടികളും ഇതിൽ വളരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പ്രധാനമായും രക്ഷിതാക്കളും അധ്യാപകരും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. കാരണം ഇതിൻ്റെ ഒരു അപകട സാധ്യതയെക്കുറിച്ച് ഒരു പക്ഷേ അറിഞ്ഞിട്ടാകണമെന്നില്ല കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് മറ്റൊരു വിഷയം കൂടി ഇതിനകത്ത് ഗൗരവമായി കാണേണ്ടതാണ്. ഇത്തരത്തിൽ ഒരു അതായത് ശിരസിലേക്ക് പോകുന്ന ഞരമ്പാണ്, കഴുത്തിലുള്ള ഒരു ഞരമ്പ് അമർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു ശ്രമം നടത്തിയത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ ഏറെക്കാലം ചിലപ്പോൾ നാല് വിദ്യാർത്ഥികൾ ബോധരഹിതരായി. തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.